ഒരു മുതല ഇருக்கு சார். ഒരു മുതല. അതായത് ആന എന്താ പറഞ്ഞ നിങ്ങൾ വരുന്നോ? இந்த வழியில வரும். ഇതുവഴി இந்த അത് മലയിന്ന് ആ മലയിന്ന് വരിക. അപ്പോൾ നമ്മൾ വേറെ കാഴ്ച ഉണ്ടത് ഒന്നൊന്നല്ല, ഇഷ്ടം പോലെ മയിലുകളുണ്ട്. ഈ പോകുന്നതൊക്കെ മയിലാണ്. എത്ര 1 2 3 4 മയിൽ ഇവിടെ ഉണ്ട്. ആ മരത്തിലൊരു മയിലിരിക്കുന്നുണ്ട്. ഒന്നല്ല, കുറേ മയിലുകളുണ്ട് അവിടെ. അപ്പോൾ നമ്മൾ അടുത്തേക്ക് പോവാണ്. അടുത്തേക്ക് പോകുമ്പോൾ ഇനി പാറിപ്പോവോ ഒന്നും അറിയില്ല. അത് ഇറങ്ങി ഓടാൻ ശ്രമിക്കുകയാണ്, ഓടിപ്പോവാണ്. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഈ നിൽക്കുന്നത് അലിയാർ ഡാമിലാണ്. അലിയാർ ഡാം എന്ന് പറയുമ്പോൾ നമ്മൾ പൊള്ളാച്ചിയിൽ നിന്ന് വാൾപ്പാറ പോകുന്ന റൂട്ടിലുള്ളൊരു ഡാമാണ്. അപ്പോൾ എൻ്റെ ബാക്കിലാണ് കാണുന്നത് ഡാമാണ്. അപ്പം ഡാമിലേക്ക് ഞങ്ങൾ എൻട്രൻസ് എടുത്ത് കയറിയിട്ടുള്ളൂ. ഏകദേശം ടൈം ഒരു 5:30 ആയി. 5:30 വരെയാണ് ഇവിടെ ടിക്കറ്റ് എടുക്കാനുള്ള കൗണ്ടർ ഓപ്പൺ ആയിട്ട് ഇരിക്കുക. 5:30-ക്ക് ശേഷം പിന്നെ ടിക്കറ്റ് കൗണ്ടർ ക്ലോസ് ചെയ്യും. പക്ഷേ 7:30 വരെ 5:30-ക്ക് ടിക്കറ്റ് എടുത്ത് കയറിയ ആളുകൾക്കും 7:30 വരെ ഇവിടെ കണ്ടിട്ട് തിരിച്ചിറങ്ങാനുള്ള ടൈമുണ്ട്. അപ്പം ഡാമിൻ്റെ മുകളിലേക്ക് കയറാൻ പറ്റുമോ എന്നറിയില്ല. മുകളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ആ വെള്ളം കെട്ടി നിൽക്കുന്നതൊക്കെ കാണാം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നോർമലായിട്ട് വാൾപ്പാറ പോകുമ്പോൾ ഹെയർ പിന്ന് കയറി കഴിഞ്ഞാൽ മുകളിൽ നിന്ന് നോക്കിയൊരു ഡാം കാണാറുണ്ട്. ആ ഡാം തന്നെയാണ് ഈ ഡാം. ഇവിടെ ഡാമിൽ നിന്ന് വരുന്ന വെള്ളമൊക്കെ ഇങ്ങനെ ചാടി പോകുന്നുണ്ട്. അതിൻ്റെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ടാവും. അപ്പം ഞങ്ങൾ ഇതിലിങ്ങനെ നടന്നു നോക്കുകയാണ്. മുകളിലേക്ക് കയറാൻ പറ്റുമോ എന്ന് അന്വേഷിക്കണം ആദ്യം. പറ്റുമെങ്കിൽ മുകളിൽ കയറിയിട്ടുള്ള കാഴ്ചകൾ കാണണം. ഇല്ലാന്നുണ്ടെങ്കിൽ നാളെ രാവിലെ ഞങ്ങൾ വാൾപ്പാറ പോകുന്നുണ്ട്. അപ്പം ഡാമിൻ്റെ കാഴ്ചകളൊക്കെ ചുരം കയറി കഴിഞ്ഞാൽ കാണാൻ പറ്റും. അപ്പം നമുക്ക് അങ്ങനെ കാഴ്ചകൾ കാണാം. ഇന്നും ടെൻ്റൊക്കെ കൊണ്ടാണ് വന്നത്. ടെൻറ്റ് സെറ്റ് ചെയ്യാൻ നല്ല സ്ഥലമൊക്കെ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ സെറ്റ് ചെയ്ത് വന്നിട്ടാണ് ഞങ്ങൾ ഇപ്പം ഇവിടെ ഡാമിൽ കയറിയിട്ടുള്ളത്. അപ്പോൾ ടെൻറ്റ് ഇന്ന് നൈറ്റ് ടെൻറ്റിലാണ് സ്റ്റേ. അതുപോലെ തന്നെ നാളെ മോർണിംഗ് എഴുന്നേറ്റിട്ട് നമ്മൾ വാൾപ്പാറ പോകും. വാൾപ്പാറ എന്ന് പറഞ്ഞാൽ അതൊരു എന്താ പറയുക, അത്രയും മനോഹരമായൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലേസാണ്. ഒരു ഹിൽ സ്റ്റേഷനാണ്. എൻ്റെ ഈ ബാക്കിലായിട്ട് കുറേ മലകൾ കാണുന്നുണ്ടാവും. ഈ മലേൻ്റെ മുകളിലായിട്ടാണ് വാൾപ്പാറ വരിക. മുകളിൽ എന്ന് പറഞ്ഞാൽ മലയുടെ അപ്പുറത്തായിട്ട് വരും. അപ്പോൾ എന്താണെങ്കിലും ആ കാഴ്ചകളൊക്കെ നമുക്ക് നാളെ രാവിലെ എഴുന്നേറ്റിട്ട് കാണാം. ഇന്നിപ്പം ഈ പാർക്കിലും, ഇതിവിടെ ചെറിയൊരു പാർക്ക് പോലെയാണ്, ഈ പാർക്കിലും ഡാമിൻ്റെ ഇവിടെയുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മൾ നേരെ പോയിട്ട് ടെൻ്റ് അടിക്കും, സ്റ്റേ ചെയ്യും. എന്നിട്ട് ശേഷം നമ്മൾ മോർണിംഗ് എഴുന്നേറ്റിട്ട് നേരെ വാൾപ്പാറ പോകും. അങ്ങനെ നമ്മളൊരു മയിലിനെ സ്പോട്ട് ചെയ്തേക്കാണ് ഗൈസ്. ഇതാ കിടക്കണ മയിൽ നമ്മളെ കണ്ട് ഓടിപ്പോയി. ഇനി ഇവിടെ താഴത്തുണ്ട് 2 മയിൽ. താഴത്ത് ഇവിടെ ഒരു മയിലുണ്ട്, പിന്നെ കുറച്ച് അപ്പുറത്തൊരു മയിലുണ്ട്. ഇതൊക്കെ പെൺമയിലാണ്. നമ്മളിവിടെ ഒരു ആൺമയിലിനെ കണ്ടിട്ടാണ് ഈ ഒരു ഭാഗത്തേക്ക് വന്നത്. ഇത് ഡാമിലേക്ക് മുകളിലേക്ക് കയറി പോകുന്ന റൂട്ടാണ്. അപ്പോൾ കയറി പോകുന്ന ഈ വഴിയിൽ നമ്മളിങ്ങനെ മയിലിനെ കണ്ടിങ്ങനെ വന്നതാണ്. വന്നപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ മയിൽ നൈസായിട്ട് സ്കിപ്പായി. അപ്പോൾ ആ മയിൽ എവിടെയോ ആണ് മയിൽ കയറിപ്പോയത്. കാടിനകത്തൂടെ പോയതുകൊണ്ട് നമുക്കിനി കാണാൻ ചാൻസ് കുറവാണ്. ആ മുകളിൽ കാട് അവിടെ ഇങ്ങനെ ഇളകുന്നുണ്ട്. അതിനകത്ത് എന്തോ ഉണ്ട്, പക്ഷേ നമുക്ക് ഇനി വെറുതെ അങ്ങോട്ടൊന്നും കയറാനൊന്നും കഴിയില്ല. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് നേരെ മുകളിലേക്ക് പോവാം. നമ്മൾ ഇന്നത്തെ ഈവനിങ് വൈബ് ഡാമിൻ്റെ മുകളിലാവട്ടെ. മോർണിംഗ് നമുക്ക് എഴുന്നേറ്റിട്ട് നേരെ വാൾപ്പാറ പിടിക്കണം. അപ്പോൾ നേരെ നമുക്ക് മുകളിലേക്ക് ബാക്കി കയറാം.
അപ്പോൾ ഗൈസ് അങ്ങനെ നമ്മൾ ഡാമിൻ്റെ മുകളിലെത്തി. ഇതാണ് കാഴ്ച, ഡാമിൻ്റെ മുകളിലെത്തിയിട്ടുള്ള കാഴ്ച. അവിടെ സൂര്യൻ അസ്തമിച്ച് പോകുന്നതിൻ്റെ ഒരു ഓറഞ്ച് കളറായിട്ടുണ്ട് ആകാശം. ക്യാമറയിൽ എത്രത്തോളം ക്ലാരിറ്റി ഉണ്ട് അല്ലെങ്കിൽ എത്രത്തോളം മനസ്സിലാവുന്നുണ്ട് എന്നറിയില്ല. ബാക്കിലാണെങ്കിൽ നല്ല കിഡിലൻ വ്യൂ ആണ്. വ്യൂ എന്ന് പറഞ്ഞാൽ കണ്ണെത്താ ദൂരത്തോളം പരന്ന് കിടക്കുന്ന വെള്ളം, മലകൾ. നമ്മളിനി നാളെ പോകാൻ പോകുന്നത് ആ മലേൻ്റെ മുകളിലൂടെയാണെന്ന് ഞാൻ പറഞ്ഞു. ആ മലേൻ്റെ മുകളിലൂടെ പോകുമ്പോഴുള്ള കാഴ്ച ഉണ്ട് വേറെ. അത് വേറൊരു ലെവൽ വ്യൂ ആണ്. നമ്മളിങ്ങനെ കയറി അതുവഴിയാണ് നമ്മൾ പോവുക. ഇങ്ങനെ അവിടെ ഒരു ചെറിയ റോഡുണ്ട്. ആ റോഡ് ഇങ്ങനെ കയറി നമ്മളിങ്ങനെ ചുരം കയറി പോകും. നമുക്ക് മുകളിലൊക്കെ എത്തുമ്പം ഈ ഡാമിൻ്റെ ഒരു വ്യൂ ഉണ്ട്. അത് നാളെ മോർണിംഗ് ആണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇപ്പം ഞങ്ങൾ ഏകദേശം കുറച്ചങ്ങനെ ദൂരേക്ക് നടന്നു പോകാൻ വഴിയുണ്ട്. ഡാമിൻ്റെ ആ സൈഡ് വരെ പോവാം. എത്ര വരെ പോകാൻ പറ്റുമെന്ന് അറിയില്ല. അവിടെ ഒരു ഗേറ്റൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ പോകാൻ പറ്റുന്ന അതുവരെ പോയിട്ടൊന്ന് ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരണമെന്നാണ് ഇപ്പം വിചാരിക്കുന്നത്. എന്താണെങ്കിലും പോയി നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം റോഡിൽ നിന്ന് കണ്ട കാഴ്ച ഈ ഒരു സ്ഥലമാണ്. അവിടെ ആ പാലം കാണുന്നതാണ് റോഡ്. അപ്പോൾ നമ്മൾ ആദ്യം വന്നപ്പം അവിടെ നിന്ന് ചെറിയ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇങ്ങനെ നേരെ പോയി കഴിഞ്ഞാൽ ഇവിടെ പോയി കഴിഞ്ഞാൽ ഒരു ഗേറ്റ് ഉണ്ട്. ഈ ഗേറ്റ് വരെയാണ് നമുക്ക് എൻട്രൻസ് ഉള്ളത്. ഗേറ്റിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് എൻട്രൻസ് ഇല്ല. പിന്നെ അതുപോലെ ഈ ഡാമുമായിട്ട് ബന്ധപ്പെട്ട ഓഫീസേഴ്സിനും ഇതിൻ്റെ ഓരോ കാര്യങ്ങൾക്ക് വരുന്ന ആളുകൾക്കൊക്കെ അങ്ങോട്ട് പ്രവേശനമുള്ളൂ. ബാക്കി ഇപ്പം നമ്മൾ ഈ നടന്നു പോകുന്ന ഈ കുറേ സ്ഥലമുണ്ട്. ഈ സ്ഥലത്താണ് നമുക്ക്, അതായത് കാണികൾക്ക്, ടിക്കറ്റ് എടുത്ത് കാണാൻ വരുന്ന ആൾക്കാർക്ക് എൻട്രൻസ് ഉള്ളത്. അപ്പം എന്തായാലും നമ്മൾ ആ ഗേറ്റ് വരെ പോയിട്ട് തിരിച്ചു വരാം. ആന എന്താ പറഞ്ഞ നിങ്ങൾ വരുന്നോ? ഇത് വഴി അത് മലയിന്ന്, ആ മലയിന്ന് വരിക. ആ മല, அந்த மலையிலிருந்து ஆ அப்படியே இந்த 0 பாயிண்ட் வழியா வச்சு அப்படியே நடந்து வரும். இந்த கேட் நாங்கள் ஓப்பன் பண்ணிடுவோம் നൈറ്റ് ഗേറ്റ് തുറന്നു വിടും. അപ്പോൾ ഈ ഗേറ്റ് കൂടെ വരും. എന്നിട്ട് ഇത് വഴിയേ പോകാം. ഇത് വഴി പോയിട്ട് അதையே ஓப்பன் பண்ணிடுவாங்க. അവിടെയും ഗേറ്റ് ഓപ്പൺ ആക്കിയിടും. എന്നിട്ട് ആന അങ്ങോട്ട് പോകും. கீழே போய் அப்படியே மலையை போயிடும். അങ്ങനെ ആ മലയ്ക്ക് പോകും. அப்படி இல்லைங்கிற பட்சத்தில் அப்படி அந்த வழியில கீழே അല്ലാന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ താഴെ കൂടെ വരും. அந்த பக்கம் ஒரு ரோடு மாதிரி ரோடுண்டா அது வழியே இந்த இதுல இந்த இதுல அப்படியே உள்ள போய் ஒரு ரவுண்ட் அடிச்சுட்டு வரும். അല്ലാ, ഉള്ളിൽ പോയി റൗണ്ട് അടിക്കോ? ഞങ്ങൾ ഇന്ന് അതിന്റെ ഉള്ളിലാണ് നിൽക്കുന്നത്. ഉള്ളിൽ പോയി റൗണ്ട് അടിച്ച് കഴിഞ്ഞാൽ നമ്മളെയും കൊണ്ട് വരുമല്ലോ. 2.80. അപ്പൊ എന്നാ ഉള്ളിൽ പോയി റൗണ്ട് അടിച്ചെന്ന് പറഞ്ഞേ അവിടെ അനനെ ഓടിക്കും, നമ്മൾ ഓടിപ്പിക്കും. മുതലുണ്ടോ അവിടെ? ഒരു മുതലായിട്ട് ഒരു മുതല. அதாவது பிடபிள்யூடி, ஃபிஷரிஸ் டிபார்ட்மெண்ட், கலெக்டரேட், இவங்க ஃபயர் ஸ்டேஷன் அவங்க, அப்புறம் அவங்க இவங்க சிவன்காரங்க அவங்க, இந்த 5 பேருமே ஒவ்வொரு நாளும் தொலைகிட்டு இருந்தாங்க. இந்த இளங்காரங்க தொலைகும் போது தான் கிடைச்சிக்குது. ஒரு முதல்ல ஒன்று பெருசாக இருக்கும், 1 டன் 1.5 டன் இருக்கும். 1.5 ടണ്ണില മുതല വലുത്. എവിടെയാണ് കണ്ടത്? ലാസ്റ്റ് കടസിയില, ലാസ്റ്റ് എൻഡില്. ഇപ്പൊ അടുത്താ കണ്ടത്? ഇപ്പൊ 1.5-2 வருஷம் ஆச்சு. 2.5 வருஷம் ஆச்சு. 2.5 வருஷമായി. இதாச்சு. அது எல்லாம் அங்கே போய் எல்லாம் இவங்க ஃபாரஸ்ட் கிட்ட சொல்லி அது எடுத்துட்டு போய் അമരാവതിയിലെ അവിടെ എടുത്തുകൊണ്ടോ ഇവിടുന്ന്. ഇപ്പൊ ഇനി വേറെ ഉണ്ടോ മുതല? இருக்குதாங்க, அது இருக்கா இல்லையான்னு தெரியல. ആരും വേറെ പിന്നെ കണ്ടിട്ടില്ല. அதுக்கு யாரும் கண்டிட்டில்ல. இது அந்த இது
மங்கி பாஸ் போகிறீங்க இல்லையா, அதுக்கு அங்கே போனீங்கன்னா அந்த அது மேலே கான்ட்ரு கனல் இருக்குது. அதில் ஒரு சிறுத்தை ஒன்று இருக்குது. சிறுத்தை இருக்குது, ஒரு சிறுத்தை இருக்குது. அப்புறம் இது அந்த சிறுத்தைன்னு പറഞ്ഞാൽ പുള്ളി അല്ലേ? புலி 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 ஒரு 20 feet பாவும் அது ஒன்று இருக்குது. அப்புறம் മങ്കി ഫാൾസ് ഇതിൻ്റെ മുകളിലാണ്. മങ്കി മേലെ അത് വാൾപ്പാറ പോകുന്ന റൂട്ടാ. നാളെ ഞങ്ങൾ വാൾപ്പാറ പോകുന്നുണ്ട്, അപ്പോൾ അതൊക്കെ കാണാം. பார்க்கலாம். இந்த மலைக்கு மேலே അല്ലേ? அந்த ரோடு നേരെ മങ്കി ഫാൾസ്. ഓക്കെ, അപ്പോൾ നാളെ അത് കാണാം. இது இப்போ டாப் ஸ்லீப் போயிட்டுங்களா? எവിടെ டாப் ஸ்லீப்? இல்ல அது அங்கே எல்லாம் பார்க்கலாம். எல்லா மிருகங்களையும் அவங்களே காமிப்பாங்க. 250 rupees. 250 rupees ഒരാൾക്ക്. അത് എത്ര മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുക? കാലയിൽ ഒരു 8 or 9 o'clock ഓപ്പൺ பண்ணிடுவாங்க. ഞങ്ങൾ ടൈം കിട്ടണമെങ്കിൽ നാളെ പോകും. போயிட்டு ஈவினிங் 5 o'clock வரைக்கும் അവിടെ ഉണ്ടാവും அല്ലേ? போய் ரவுண்ட் அடிச்சுட்டு ஒவ்வொரு மிருகம் டச் பண்ணிட்டு வரலாம். அவங்க வண்டியை கூட்டுப்பாங்க, இல்லை யானையில் மேலே உட்கார வச்சு கூட்டிகிட்டு போவாங்க. ആനേൻ്റെ മുകളിൽ കയറി പോകുന്നുണ്ടോ? ഓക്കെ, ഇയാൾ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ സംഭവങ്ങളുണ്ട്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മൾ ഇന്നിവിടെ ഈ കാട്ടിൽ ഒരു ടെൻറ്റ് സെറ്റ് ചെയ്തിട്ടാണ് ഇന്നിവിടെ കിടക്കാൻ പോകുന്നത്. കാടെന്ന് പറയുമ്പോൾ ഒരു തെങ്ങിൻ തോപ്പിൽ. അപ്പോൾ നാളെ മോർണിംഗ് എഴുന്നേറ്റിട്ടുള്ള ബാക്കി കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക.